സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് എന്താന്ന് നിങ്ങൾക്ക് കമ്പനിയിൽ കണ്ടു കാണുമല്ലോ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ചമ്മന്തി പൊടിയാണ്. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ചാൽ, എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ്. വിദേശത്തോട്ട് പോകുന്നവരോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെയോ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാം. പിന്നെ ഒരു ചമ്മന്തിപ്പൊടി ഒരു അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് അധികം കറികളൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചമ്മന്തിപ്പൊടി തയ്യാറാക്കാനായിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വീതി കൂടി ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ചമ്മന്തിപ്പൊടി തയ്യാറാക്കുമ്പോൾ കുറച്ച് വീതിയുള്ള ചുവട് കട്ടിയുള്ള ഒരു പാത്രം വേണം എടുക്കാൻ. പിന്നെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കാം, നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനല്ലേ. അപ്പോൾ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം, അത്രയും മതിയാവും. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളി അരിഞ്ഞതാണ്. നമ്മൾ എടുക്കുന്ന തേങ്ങയ്ക്ക് അനുസരിച്ചുള്ള ചെറിയ ഉള്ളി എടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നാരങ്ങയുടെ ഇലയാണ്. അത് ചേർത്താൽ ഒരു പ്രത്യേക മണമോ ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടും. അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമ്മൾ നിർത്താതെ ഇളകിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ തേങ്ങ ചിലപ്പം അടുക്കി പിടിക്കും. തേങ്ങ ചേർത്തതിന് ശേഷം നമ്മൾ കൈ എടുക്കാതെ ഇളകിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ തേങ്ങ അടുക്കി പിടിക്കാനും കരിയാനൊക്കെ സാധ്യതയുണ്ട്. ഈ വറുത്തെടുക്കുന്ന എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കുന്ന പാടേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മൾ പൊടിച്ചെടുത്താൽ മതിയാവും. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കാം, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ ശ്രദ്ധിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടല്ലേ, ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുമല്ലോ. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പുളി ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളകി കൊടുക്കാം. തേങ്ങയൊക്കെ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ഈ പരുവം പോലെ കുറച്ചുകൂടി നന്നായിട്ട് വറുക്കണം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഒരുവിധം നന്നായിട്ടൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. കുറേ നേരമായിട്ട് ഈ പ്രോസസ്സ് തുടങ്ങിയിട്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടിയും രണ്ടര സ്പൂൺ മുളക് പൊടിയാണ്. അതും കൂടി ചേർത്ത ശേഷം നമുക്കൊന്നും കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല കേട്ടോ, ഈ പൊടികൾ കരിഞ്ഞു പോകും. ഇപ്പൊ നമ്മുടെ തേങ്ങ തന്നെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പൊടികൾ ചേർത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുത്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട്
പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി പൊടി തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് കുപ്പികളിലാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പം ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ സാരമില്ല, ഇത് കുറച്ചെടുത്ത് കഴിക്കാം നമുക്ക്. ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ സൂപ്പറായി. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കാം, വളരെ സൂപ്പർ ഒരു വിഭവമാണ്, ആരും മറക്കരുത്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. അതുവരെ ബൈ.